എല്ലാവർക്കും റെയ്നാബീസ് കിച്ചണിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അടിപൊളിയായിട്ടുള്ളൊരു കോൾഡ് കോഫിയാണ്. ഐസ്ക്രീമൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് ആർക്കും റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. കോഫി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നെസ്കഫേ ആണ്. കോഫി കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ കോഫി പൗഡറും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഐസാക്കി എടുക്കുന്നുണ്ട്. ഞാൻ ഇതുപോലെയുള്ള ഒരു ഹാർഡ് ഷേപ്പിലുള്ള മോൾഡിൽ ഒഴിച്ചിട്ടാണ് ഐസാക്കി എടുക്കുന്നത്. ഇത് ഞാൻ ഐസാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യണമെന്നൊരു നിർബന്ധവുമില്ല. ഇനി എങ്ങനെയാണ് കോൾഡ് കോഫി റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 6 ടീസ്പൂൺ കോഫി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 6 ഗ്ലാസ് കോൾഡ് കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് 6 ടീസ്പൂൺ കോഫി പൗഡർ ഞാൻ എടുക്കുന്നത്. 2 ഗ്ലാസ്സൊക്കെയാണ് എടുക്കുന്നത് കോഫി ഉണ്ടാക്കുന്നതെങ്കിൽ 2 ടീസ്പൂൺ കോഫി പൗഡറും 4 ടീസ്പൂൺ പഞ്ചസാരയും എടുത്താൽ മതി. ഞാനിവിടെ 6 ടീസ്പൂൺ കോഫി പൗഡറും 12 ടീസ്പൂൺ പഞ്ചസാരയും എടുത്തിട്ടുണ്ട്. പൊടിക്കാത്ത പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം 6 ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സിയിൽ ഹൈ സ്പീഡിലിട്ട് അടിച്ചെടുക്കണം. ഇത് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. 1 ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുക്കണം. അര ഗ്ലാസോളം ഐസ്ക്രീം, വാനില ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലുള്ള പകുതി കോഫിയുടെ മിക്സ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാനിവിടെ 1 ഗ്ലാസ്സിനുള്ള അളവാണ് കാണിക്കുന്നത്. ഇതിലേക്ക് ഇനി ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി നമുക്ക് കോഫി ഒഴിക്കാനുള്ള ഗ്ലാസ് ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഹെർഷീസിൻ്റെ ഒരു ചോക്ലേറ്റ് സിറപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള കോഫി ഐസാക്കിയത് കൂടി ഈ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താലും മതി. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റായിരുന്നു ഈ ഒരു കോൾഡ് കോഫി കഴിക്കാനായിട്ട്. അതുകൊണ്ട് നിങ്ങളും ഇതുപോലെ തന്നെ ട്രൈ ചെയ്യാൻ ശ്രമിക്കണം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള കോഫി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ കോഫിയുടെ മുകളിലായിട്ട് ഐസ്ക്രീം കൂടി വെച്ചു കൊടുക്കുക. നമ്മുടെ കോൾഡ് കോഫി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് എൻ്റെ കോൾഡ് കോഫി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് എന്നെ അറിയിക്കുക. താങ്ക് യു.